ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക റിയൽ ലൈഫ് മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് ട്രുക്ക് ബഡ്സ് നിയോടെ. ഇതിനെ നമ്മൾ ഡിഫറെന്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്. സോ ഈ വീഡിയോയിൽ കേൾക്കുന്ന എല്ലാ സൗണ്ട് ഇതിന്റെ മൈക്കിൽ നിന്നാണ്, ഇത് അല്ലെങ്കിൽ ഇതെന്ന്. സോ ഈ ടെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മനസ്സിലാവും ഇത് ഫോൺ കോളിന് വേണ്ടിയിട്ടും പിന്നെ ഗെയിം കളിക്കുമ്പം വേറെ ആൾക്കാരോട് സംസാരിക്കാനായിട്ട് ഇതിന്റെ മൈക്ക് നല്ലയാണോ അല്ലയോ എന്ന് നമ്മൾക്ക് അത് ഈ ടെസ്റ്റ് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ മനസ്സിലാവും. എന്നാൽ ആദ്യം ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ റിസൾട്ട് നോക്കി കഴിഞ്ഞിട്ട് ഇനിയും സംസാരിക്കാം. എന്നപ്പോ ഇടാതെ ബൈക്ക് ഓടിക്കരുത്, അത് ലീഗലാണ്, ഡേഞ്ചറസ് ആണ്. ഈ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു എന്റെ വെച്ചാൽ ക്ലിയർ ആണ്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷെ ഇത് തുറന്നു വെച്ചാൽ ഈ സിനാരിയോയില് നിങ്ങൾക്ക് കൂടുതൽ ട്രാഫിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ഹെൽമെറ്റ് തന്നെ മൈക്കിനെ ബ്ലോക്ക് ചെയ്യുക, അത് കവർ ചെയ്യുക ബേസിക്കലി. സോ അത് കാരണം എൻ്റെ ഒച്ച ക്ലിയർ ആവാൻ സാധ്യതയുണ്ട്. സോ ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഒരു പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷെ വൈസർ തുറന്നു വെച്ചാൽ ഈ സിനിമയില് പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര പ്രോബ്ലം ഇല്ല, കാരണം ഹെൽമെറ്റ് തന്നെ എല്ലാം ബ്ലോക്ക് ചെയ്യുവാണ്. പക്ഷെ മെയിൻ പ്രോബ്ലം നമുക്ക് കിട്ടാൻ പോകുന്നത് നമ്മളുടെ ഒച്ച തന്നെ ഇതിൽ എക്കോ. ആ എക്കോ ആയ കാരണം നമുക്ക് കൂടുതലും നമ്മളെ ഒച്ച കേൾക്കാൻ പറ്റില്ല. കാരണം നമ്മളുടെ ഒച്ച ഒത്തിരി ക്രാക്കിംഗ് സൗണ്ട് വരും, ഒത്തിരി ഡിസ്റ്റർബൻസ് വരും. സോ ഹോപ്പ്ഫുള്ളി എക്കോ ഈ മൈക്കിന് അത്ര പ്രോബ്ലം കൊടുക്കുന്നില്ല. ആൻഡ് എന്റെ ഒച്ച ക്ലിയർ ആണ്. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിന്റെ അടുത്താണെങ്കിൽ, ഞാൻ ഇപ്പം സീസൺസ് മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്, ഒത്തിരി വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക്കിന്റെ അടുത്താണെങ്കിൽ, ഇപ്പം ഞാൻ ആമനോറ മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫുഡ് കോർട്ടിലാണെങ്കിൽ, ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ, ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സംസാരിക്കാം എന്തായാലും എൻ്റെ എക്സ്പീരിയൻസ്. സോ ബേസിക്കലി ഏത് സിനാരിയോയിൽ ഇത് യൂസ് ചെയ്താലും എൻ്റെ ഒച്ച കുറച്ച് ലൗഡായിരുന്നു. സോ ബേസിക്കലി ഈവൻ ഇപ്പോൾ ഞാനൊരു കഫേയിൽ ഇരിക്കുവാണ്. എൻ്റെ ഒച്ച ഞാൻ കുറച്ച് വലുതെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഒത്തിരി എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കുറച്ച് വരുന്നുണ്ട്. സോ ബേസിക്കലി ഹെൽമെറ്റ് ഇല്ലാതെ ചെയ്തപ്പം വിൻ സൗണ്ട് ഇതിന്റെ ഒത്തിരി വെള്ളം വന്നു. ഹെൽമെറ്റിന്റെ അകത്ത് എന്റെ ഒച്ച കൂടുതൽ ലൗഡ് പിടിക്കുന്ന കാരണം എന്റെ ഫുൾ സ്പീച്ച് ഒത്തിരി ക്രാക്ലിംഗ് ഉണ്ടായിരുന്നു, അതിൽ ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. സോ അതല്ലാതെ വേറെ വെളിയിൽ യൂസ് ചെയ്യുമ്പം ട്രാഫിക്കിൽ യൂസ് ചെയ്തപ്പം വെള്ളത്തിന്റെ അടുത്ത് യൂസ് ചെയ്തപ്പം എനിക്കൊരു പ്രോബ്ലം വന്നില്ല. ഞാൻ ഓഡബിൾ ആയിരുന്നു. ഞാൻ എന്താ പറയുന്നത് സംസാരിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ നോട്ടീസ് ചെയ്ത് കാണും, എന്റെ ബാക്കി ഇയർഫോൺ ടെസ്റ്റ് ഒക്കെ ഞാൻ ചെയ്യുമ്പോൾ എന്റെ ബോട്ടിന്റെയും ബാക്കിയെല്ലാം ചെയ്യുമ്പോൾ അതിന്റെ ആക്ച്വൽ ഫുൾ എന്റെ പിടിക്കുന്ന മൈക്കിന്റെ വോള്യൂം കുറച്ച് മിഡിലാണ്, അത് ഒത്തിരി ലൗഡില്ല. ഇതിന്റെ ഒത്തിരി ലൗഡാണ്. സോ വീട്ടിന്റെ അകത്ത് യൂസ് ചെയ്യുമ്പോൾ അത്ര ഒരു പ്രോബ്ലം വരില്ല. നിങ്ങൾ ഒരു
സീക്രറ്റ്ലി ആരെങ്കിലും അടുത്ത് സംസാരിക്കാൻ നോക്കുമ്പം ആ സമയം പ്രോബ്ലം വരില്ല. കാരണം പതുക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് എല്ലാം കേൾക്കാൻ പറ്റും. അപ്പൊ ഇത് പതുക്കെ പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി എങ്ങനെയാണ് മയക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പ്രൈസ് ഒത്തിരി കുറവാണ്. ഇത് ഒരു 1300 അകം ഇത് കിട്ടുന്നുണ്ട്. ആ പ്രൈസിന് വേണ്ടിയിട്ട് ഒരു നല്ല ഇയർഫോൺ ആണ്. ബാക്കി നിങ്ങളുടെ പേഴ്സണൽ പ്രെഫറൻസ് ആണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ആം, വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എന്റെ ചാനലിൽ വേറെ റിവ്യൂസും ഉണ്ട്. ബാക്കി ഇയർഫോൺസിന്റെ സൗണ്ട്സ് നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ സ്വയം ഡിസൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് നല്ലതാണോ അല്ലയോ. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ ഒരു പുതിയ വീഡിയോ. ബൈ ബൈ.